ഹലോ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. അപ്പോൾ ഹാപ്പി ന്യൂ ഇയർ. ആദ്യം തന്നെ ഞാൻ എല്ലാവരോടും എല്ലാ സുഹൃത്തുക്കൾക്കും വേണ്ടി ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ ഹാപ്പി ന്യൂ ഇയർ അറിയിച്ചുകൊള്ളു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം അറിയാലോ, 1-ാം തീയതി 2022 ശനിയാഴ്ച. നമ്മുടെ വീഡിയോ വരുന്നത് ആ ദിവസം തന്നെയാണ് അല്ലേ. അപ്പോൾ എന്തായാലും ഞാൻ ഒന്നുകൂടി എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ അറിയിച്ചുകൊള്ളണം. അപ്പോൾ എല്ലാവരും ഇപ്പം തന്നെ ഒരു ലൈക്ക് ഇട്ട് വെച്ചോ. വീഡിയോ കാണുന്നതിന് മുമ്പ് എന്തായാലും ഒരു ലൈക്ക് ഇട്ട് വെച്ചോ. ഒരു ലൈക്ക് ഇടുന്നതുകൊണ്ട് ആർക്കും ഒരു നഷ്ടമൊന്നുമില്ലല്ലോ. അപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് ഇൻട്രോ എടുത്തുകൊണ്ടിരിക്കുന്നത് ഞാനിപ്പോൾ ത്രിപുരയിൽ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നാട്ടിൽ വെച്ചിട്ടുള്ളതല്ല, നമ്മുടെ നാട്ടും പ്രദേശം തന്നെ അതുപോലെ തന്നെയാണ്. ഇവിടെയും കാടും മലകളൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. പിന്നെ എന്താണെന്ന് പറയാൻ വെച്ച് കഴിഞ്ഞാൽ, നാട്ടിൽ ചെയ്തിട്ടുള്ള വീഡിയോകൾ ഞാൻ സാധാരണ അങ്ങനെയാണ് ചെയ്യാറ്. നാട്ടിൽ വരുമ്പോൾ വീഡിയോ എടുത്തിട്ട് വന്നിട്ട് പിന്നെ അതിന് ഇവിടെ സമയം കിട്ടുമ്പോഴാണ് എഡിറ്റിംഗ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഞാൻ വീഡിയോ ഇടാറുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം. അപ്പോൾ ലൈക്ക് ഇടാൻ ഇപ്പം തന്നെ മറക്കണ്ട. അപ്പോൾ ഒന്നുകൂടി എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ കേട്ടോ. നമ്മൾ രാവിലെ നേരത്തെ വന്നിരിക്കുകയാണ് കേട്ടോ. നമുക്ക് സമയം 6:30 ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് കാസ്റ്റിംഗ് ആണ്. മീനിൻ്റെ ആക്ടിവിറ്റി നോക്കിയിട്ട് അറിയാൻ നോക്കണം കേട്ടോ. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയും. മീൻ ആക്ടിവിറ്റി കാണിക്കുന്ന സമയത്ത് നമ്മൾ അവിടെ എറിയണമെങ്കിൽ മീൻ എന്തായാലും അടിച്ചിരിക്കും. അടിപൊളി. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാധനം കേട്ടോ. നമ്മുടെ ഫസ്റ്റ് കേച്ചാണ് ഇന്നത്തെ. കണ്ടോ, നല്ല നാടൻ വരാൽ. മീൻ കറക്റ്റ് ആക്ടിവിറ്റി കാണിക്കുന്ന സ്ഥലത്ത് നമ്മൾ എറിഞ്ഞു കൊടുക്കുകയാണെങ്കിലേ മീൻ നമുക്ക് സൂപ്പറായി അടിക്കും. അതായത് രാവിലെ ഈ മീനുകൾ, ചെറിയ മീനുകളെ പിടിക്കാൻ വേണ്ടിയിട്ട് വന്ന് വെട്ടും. ഇപ്പം നിങ്ങളതിനെ കുളത്തിലോ അല്ലെങ്കിൽ പുഴയിലോ നോക്കിയാൽ മതി. ഈ നാടൻ വരാലുള്ള അവിടെ ഇവന്മാർ ഈ ചെറിയ മീനുകളെ പിടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വന്ന് വെട്ടുന്നത് കാണും. അപ്പോൾ ആ ഭാഗത്ത് നമ്മൾ അപ്പം തന്നെ ചൂണ്ട കാസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ സ്പിന്നർ, ഫ്രോഗ് എല്ലാം കൂട്ടാ എടാ, അതാണ് നമുക്ക് കിട്ടിയ സാധനം. അപ്പോൾ നമ്മളെന്തായാലും പിന്നെ ഫസ്റ്റ് ബാഗിനകത്ത് തന്നെ ഇട്ട് വയ്ക്കാം കേട്ടോ. അപ്പോൾ ഈ ചെറിയ മീനുകളെ പിടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വന്ന് വെട്ടും. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കുളങ്ങളിലൊക്കെ ആണെങ്കിൽ മീനുകൾ മുകളിൽ വന്നിട്ട് എയർ എടുത്തിട്ട് ഇവ 1-2 സെക്കൻഡ് ഇങ്ങനെ നിൽക്കും. 1-2 സെക്കൻഡ് ചിലപ്പോൾ കുറച്ച് നേരം നിൽക്കും. ആ നിൽക്കുന്ന സമയത്ത് നമുക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അറിയാൻ പറ്റും കറക്റ്റ് നാടൻ വരാൽ അവിടെ നിൽക്കുന്ന സമയത്ത്. അപ്പം നമ്മൾ നേരെ അവിടെ കാസ്റ്റ് ചെയ്ത് കറക്റ്റ് മീൻ നിൽക്കുന്ന ഭാഗത്ത് കാസ്റ്റ് ചെയ്യേണ്ട, കുറച്ച് ദൂരം മുകളിലായിട്ട് കാസ്റ്റ് ചെയ്തിട്ട് അങ്ങോട്ട് വലിച്ചിട്ട് വരണം. അപ്പോൾ അവിടെ മീൻ അടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഇത് അടിച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് വേറെ നോക്കാം. അവിടെ ഒരു ആക്ടിവിറ്റി കണ്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ അവിടെയാണ് എറിഞ്ഞിരിക്കുന്നത്. നാടൻ വരാൽ പിടിക്കാൻ വളരെ സിമ്പിളായിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. ചിലവർ, എനിക്കറിയാം, ഫ്രോഗ് വാങ്ങിച്ചിട്ട് ഒരുപാട് കാസ്റ്റ് ചെയ്തിട്ട് മീൻ കിട്ടാണ്ടിരുന്നിട്ടുണ്ട്. നമ്മളിങ്ങനെയുള്ള സ്പിന്നറൊക്കെ എടുക്കുകയാണെങ്കിൽ ഒരുപാട് ആക്ഷനൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. ജസ്റ്റ് ഒന്ന് എറിഞ്ഞിട്ട് ഒരേ സ്പീഡിൽ വലിച്ചാൽ മതി, എന്തായാലും മീൻ അടിച്ചിരിക്കും. കറക്റ്റായി പിടിക്കുന്നത്. അതെന്ത് മീൻ? Vamos.
എയറിലായി. എന്താ ഒന്ന് എന്താ നമ്മളിപ്പോൾ അതിനെ പിടിക്കും പറഞ്ഞില്ലേ, നമ്മളിപ്പോൾ അതിനെ പിടിക്കും പറഞ്ഞത് അടിച്ചിട്ടുണ്ട്. ഇനി ഒന്നും കൂടി അതുപോലെ അവിടെ ഒരു ആക്ടിവിറ്റി കാണിക്കുന്നുണ്ട്. മീനിനെ നമ്മളെ പൊക്കി അടിയിൽ കൊടുക്കുന്ന ഹുക്കപ്പ് അല്ലേ, നല്ല ഹുക്കപ്പാണ്. പ്ലെയർ എടുക്കേണ്ടി വരും. ഒന്നുകൂടി കിട്ടിയിട്ടുണ്ട്. നല്ല ഹുക്കായതിരിക്കണം കണ്ടില്ലേ, രണ്ടും കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ഐറ്റമാണ് അടിച്ചിരിക്കുന്നത് കണ്ടല്ലോ. മുസന്മാരെ അവിടെ ഒരു ആക്ടിവിറ്റിയും കൂടി കാണിക്കുന്നുണ്ട്. നമുക്ക് പറ്റിയപ്പോൾ അതിന് നമ്മൾ നോക്കും. അയ്യോ, നല്ല സൈസ് ആയിരുന്നു കണ്ടില്ലേ. മിസ്സായി. എന്താണ്ടത്, രണ്ടെണ്ണം പോയി. രണ്ടെണ്ണം മച്ചാമാരെ പോയി. ഒരു ഹുക്ക് ഉണ്ടല്ലോ, ഒരു ഹുക്ക് മൂർച്ചയില്ല. ഇത് ഒരു ഹുക്കേ മൂർച്ചയുള്ളൂ. ഞാൻ നോക്കുമ്പോൾ ഇത് കാണുമ്പോൾ തന്നെ അറിയുന്നത് കണ്ടില്ലേ, കയറുന്നില്ല. ഇത് നല്ല മൂർച്ചയുണ്ട്. ഇപ്പം നോക്കി, നമ്മുടെ 2 മീനാണ് ഇപ്പം തന്നെ മിസ്സായത്. നമ്മുടെ മീൻ താഴെ വീണ് പോയി മച്ചാമറ. 3 മീന ഇന്ന് കേറിയിട്ട് പാതി വെച്ച് വീണ് പോകണം. ഈ ഹുക്കിന്റെ കംപ്ലൈന്റ് കൊണ്ടാണ് കേട്ടോ, മൂർച്ചയില്ലാത്തതുകൊണ്ടായിരിക്കും. ഇപ്പോഴും ഒരു മീൻ ഇവിടെ കയറി മരക്കൊമ്പിൽ തടഞ്ഞു നിന്നു. എടുക്കുമ്പോഴേക്കും അതും താഴെ പോയി. പറഞ്ഞതല്ലേ അപ്പൊ ഒന്ന് പിടിക്കാല്ലേ. വളർത്ത മീൻ കളിക്കുന്നുണ്ടോ? പറഞ്ഞതുകൊണ്ട് ഒന്ന് പിടിക്കാട്ടോ. പറഞ്ഞതുകൊണ്ട് ഞാനൊന്ന് പിടിക്കാന്ന് പറഞ്ഞില്ലേ, അങ്ങനെയുണ്ട്. അടിപൊളിയാ, അടിപൊളി, ഒരു രക്ഷയില്ല. അതാ പറയുന്നത്. അപ്പം മച്ചാന്മാരെ ഒന്നുകൂടി അടിച്ചിട്ടുണ്ട്. എന്തായാലും നമ്മുടെ ക്യാമറമാനെ പോകാന്ന് പറഞ്ഞാണ്. 8:30 ആയില്ലേ. അപ്പോൾ പോകാന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും നീ പറഞ്ഞതല്ലേ, അപ്പോൾ എന്തായാലും ഞാൻ ഒന്ന് പിടിക്കാമെന്ന് പറഞ്ഞിട്ട് കാസ്റ്റ് ചെയ്തതാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടാകും ചിലപ്പോൾ.
എന്തായാലും നമ്മുടെ ഇന്നത്തെ വേട്ട കുഴപ്പമില്ല പറയാനില്ല കേട്ടോ. നമുക്ക് 3 മീൻ തന്നെ നമ്മുടെ കയറിയിട്ടേ പോയി. എന്താ അടുത്തായിട്ട് കേട്ടോ നമ്മുടെ. അപ്പം നമുക്ക് 3 എണ്ണം ആയിട്ടുണ്ട് കേട്ടോ. അപ്പം മച്ചന്മാരെ വീഡിയോ കണ്ടല്ലോ അല്ലേ? ഞാൻ പറഞ്ഞില്ല ഇത് നാട്ടിലെടുത്ത വീഡിയോ ആണ്. ഒരുപാട് ആളുകൾ എന്നോട് മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇപ്പോൾ നാട്ടിലാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നാട്ടിലില്ല, ഞാൻ വീഡിയോ അവിടെ നിന്ന് എടുത്തതും ഇൻട്രോ ഇവിടെ നിന്നാണ് എടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി നല്ല നല്ല വീഡിയോ ആയിട്ട് പിന്നീട് കാണാം. അപ്പോൾ ഇനിയും എന്താ പറയുക, സമയം കിട്ടുന്നതിനനുസരിച്ച് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാം. എന്തായാലും ശനിയാഴ്ച എല്ലാവരും വെയിറ്റ് ചെയ്തിരുന്നു. ശനിയാഴ്ച വൈകുന്നേരം 6:15 നമ്മുടെ വീഡിയോ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും അടുത്ത നല്ലൊരു വീഡിയോ വരും വരെ ബൈ.